ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ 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 നാരായണായ നമഃ. നമസ്കാരം. കളരി സ്പന്ദനം അവതരിപ്പിക്കുന്ന 8ാമത് ശ്രീരാമനാമ അഭ്യുന്നതി മന്ത്രമെന്ന രാമായണ പാരായണ സത്സംഗവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദയേ നമോ നമഃ. രാവണന്റെ പടപ്പുറപ്പാട്. ആരെയും പോരിനയക്കുന്നതില്ല ഇനി, നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ നമ്മോടു കൂടെയുള്ളോർകൾ. പോനീടുക നമ്മുടെ തേരും വരുത്തുകൈനാനവൻ. വെൺമതി പോലെ കുടയും പിടിച്ചു പൊന്മായ്മയായൊരു തേരിൽ കരേറിനാൽ, ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തഴകളും മുത്തുക്കുടകളും 1000 വാജികളെ കൊണ്ടുപൂട്ടിയ വായുവേഗം പൂണ്ട തേരിൽ കരയേറി മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളായി ധിയാമാഭരണങ്ങളും 10 മുഖവും 20 കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചരനായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ. ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെട്ടന്നേരം, മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കിത്തിരക്കി വടക്കുഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തൂടെ തിരുതെരേ വിക്രമേറിയ നഗ്നാഞ്ജരന്മാരെ യൊക്കെ പുരോഭുവി കണ്ടു രഘുവരൻ. മന്ദസ്മിതം ചെയ്തു നേത്രാന്ത സംജ്ഞായ മന്ദം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു, നല്ല വീരന്മാർ വരുന്നതു കാണടോ, ചെല്ലണമെന്നോടിവരെ യഥാഗുണം എന്നതു കേട്ടു വിഭീഷണൻ. രാഘവൻ തന്നോടു മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, ബാണചാപത്തോടു പാലാർക്കാന്തി പൂണ്ട അന്നേ കഴുത്തിൽ വരുന്നതധ്വജം പൂണ്ട തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നവനിന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ. ആയോധനത്തിനു ബാണചാപങ്ങൾ പൂണ്ടയതാമയൊരു തേരിൽ കരയേറി കായം വളർന്നു വിഭൂഷണം പൂണ്ടതികായകൻ വരുന്നതു രാവണാത്മകൻ. പൊന്നണിഞ്ഞാനക്കഴുത്തിൽ വരുന്നവനുന്നതനേറ്റം മഹോദരൻ മന്നവ
വാജിമേലേറിപ്പരിഘം തിരിപ്പവനാജീന്ദ്രുസുതൻ വിശാലൻ നരാന്തകൻ വെള്ളരുത്തിൻ മുകളേറി ത്രിശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ ത്രിശിരസിലല്ലോ രാവണാത്മകൻ മറ്റേതിനങ്ങേതു ദേവാന്തകൻ തേരിൽ വന്നതു മന്നവ കുംഭകർണാത്മജൻ കുംഭനങ്ങേതവൻ തമ്പിന് കുംഭൻ പരിഖായുധനല്ലോ ദേവാകുലന്തനാകിയ രാവണനേവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു. യുദ്ധം വിഭീഷണൻ ചൊന്നതു കേട്ടതിന്തുന്നേരം രാഘവൻ താനുമരുൾ ചെയ്തു യുദ്ധേ ദശമുഖേന കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവൻ നിന്നു ഞാൻ എന്നരുൾ ചെയ്തു നിന്നരുൾ നേരം വന്ന പടയോടു ചെന്നാൽ ദശാസിനും എല്ലാവരും നാം ഒഴിച്ചു പോന്നാലവർ ചെല്ലുമകത്തു കടന്നൊരു ഭാഗമേ പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊള്ളുവിൻ നിങ്ങൾ ചെന്നു ലങ്കാപുരം യുദ്ധത്തിനിന്നു ഞാൻ പോരും ഇവരോടു ശക്തിയില്ലാകിയുമില്ലെന്നതുമേ ഏവം നിയോഗിച്ച നേരം നിശാചരരേവരും ചെന്നു ലങ്കാപുരം മേവിനാർ വൃന്ദാരകാരാതിരാവണൻ വാനരവൃന്ദത്തെ ചെയ്തു തള്ളിവിട്ടിനാൻ വാനരേന്ദ്രന്മാരഭയം തരികെന്നു മാനവേന്ദ്രകാൽക്കൽ വീണരിടീനിനാൽ വില്ലും ശരങ്ങളുമാശുകൊൺ കൈകൊണ്ടു കൗസല്യാതനയനും പോരിനൊരുമിച്ചാൻ വമ്പനായുള്ളോരിവരോടു പോരിനു മുമ്പിലടിയനുഗ്രഹം നൽകണം എന്നു സൗമിത്രിയും ചെന്നിരടിയിടിനാൽ മന്നവൻ താനുമരുൾ ചെയ്തേരം വൃത്താരിയും പോരിൽ വസ്ത്രാസ്തനയവരും നഗ്നാഞ്ചരന്മാരേറ്റേറിയ നീ മായായുമുണ്ടു നിശാചരൻ കേറ്റവും ന്യായവുമില്ലാർക്കുമൊരിക്കലും ചന്ദ്രചൂടപ്രിയനായ ഘുമുണ്ടവൻ ചന്ദ്രഹാസാഖ്യമാം വാളുമുണ്ടായുധം എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചൊല്ലേണമല്ലോ കലഹത്തിനെല്ലാം ശിക്ഷിച്ചുരൽ ചെയ്തയച്ചോരനന്തരം ലക്ഷ്മണനും തൊഴുതാശു പിൻവാങ്ങിനാൻ ജാനകി ചോരനെ കണ്ടൊരു നേരത്തു വാനരനായ കനാകിയ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണിടിനാർത്ഥനായി വന്നു നിശാചരനാഥനും ദക്ഷിണഹസ്തവുമോങ്ങിപ്പറഞ്ഞിതു രക്ഷോവരനോടു മാരുതപുത്രനും നിർജ്ജരന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യമുപദ്രവിക്കുന്ന നിനക്കു വന്നെത്തുമാപത്തു കവികുലത്താലല്ലോ നിന്നെയടിച്ചു കൊൽവാൻ വന്നു നിൽക്കുന്നൊരെന്നെയൊഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ വിക്രമേറിയ നിന്നുടെ പുത്രനാമക്ഷകുമാരനെ കൊന്നതു ഞാനെടോ എന്നു പറഞ്ഞൊന്നടിച്ചിനാൽ കവീന്ദ്രനും നന്നായി വിറച്ചു വീണാൽ ദശകണ്ഠനും പിന്നെയുണർന്നു ചൊന്നാനി നിവിടേക്കിന്നു വന്ന കവികളിൽ നല്ലോ നന്മയെന്തായെന്നെനിക്കിതുകൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യുവരാതെ ജീവിപ്പവരില്ലല്ലോ മൃത്യു വന്നീല നിനക്കതുകൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നു നമ്മിലിത്തിരി നേരമിന്നും പൊരുതീടണം എന്ന നേരത്തൊന്നടിച്ചാൽ ദശാനനൻ പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠനും
നീലനന്നേരം കുതി കൊണ്ടു രാവണൻ മേലെ കരേറി കിരീടങ്ങൾ 10 വില്ലുമൻ വില്ലുതമേലും കൊടിമരത്തിന്മേലും ഉല്ലാസമൊടുമകുടങ്ങൾ 10 ചാടി ക്രമേണ നൃത്തം തുടങ്ങിനാൻ പാടിത്തുടങ്ങിനാൻ നാരദനും തഥാ പാവകാസ്ത്രം കൊണ്ടു പാവകപുത്രനെ രാവണനുതുടൻ തള്ളിവിട്ടിനാൽ തൽക്ഷേണ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരന് ചെറുത്താന്നതു നേരം ബാണഗണത്തെ വർഷിച്ചാരിരുവരും കാണരുതാതെ ചമഞ്ഞിതു പോർക്കളം വില്ലു മുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണനല്ലൻ മുഴുത്തുന്നതി നിന്നു ദശകണ്ഠനും പിന്നെ മയാൻ കൊടുത്തൊരു വേൽ സൗമിത്രി തന്നെ മാറിലാൻ മാറു ചാടിനാൽ അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞു സൗമിത്രിയും ശക്തിയേറ്റാശു വീണിടിനാൻ ആടലായി വീണ കുമാരനെ ചെന്നൊടുത്തിടുവനാശുഭവിച്ചു ദശാനനൻ കൈലാസ ശൈലമെടുത്ത ദശാസ്യനു ബാലശരീരമിളക്കരുതാഞ്ഞിന്നു രാവണൻ തന്നെ ഗൗരവമൂർത്തി ദാഘാവതം പൂണ്ടിതു രാവണ വീരനും കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും മണ്ടിയണഞ്ഞൊന്നടിച്ചാൽ ദശാസ്യനെ ചോരയും ഛർദിച്ചു തേരിൽ വീണാനവൻ മാരുതി താനും കുമാരനെ തൽക്ഷണേ പുഷ്പാസനമെടുത്തുകൊണ്ടാദരാൽ ചിൽപുരുഷൻ മുമ്പിൽ വച്ചു വണങ്ങിടിനാൽ മാറും പിരിഞ്ഞു ദശമുഖൻ കയ്യിലാൻ മാറുപൂക്കുമയദത്തമാം ശക്തിയും ത്രൈലോക്യനായനാകിയ രാമനും പൗലസ്ത്യനോടും യുദ്ധം തുടങ്ങിയിടിനാൽ ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൽ പങ്ക്തിമുഖനോടു യുദ്ധത്തിനെന്നുടേ കണ്ഠമേറിക്കൊണ്ടു നിന്നരുൾ കൊള്ളുക കുണ്ഠതയൊന്നിയെ കൊള്ളുക ദശാസ്യനെ മാരുതി ചൊന്നതു കേട്ടു രഘൂത്തമനാരുഹ്യതൽ കണ്ഠദേശ വിളങ്ങിനാൻ ചെന്നാൽ ദശാസനൻ തന്നോടു രാഘവൻ നിന്നെയടുത്തു കാൺമാൻ കൊതിച്ചേൻ തുലോം ഇന്നതിനാശു യോഗം വന്നീതാകയാൽ നിന്നെയും നിന്നോടുകൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചു കൊള്ളുവാൻ നിന്നുടെ മുമ്പിലക്ഷരക്ഷണം നില്ലു നീ എന്നരുൾ ചെയ്തു ശാസ്ത്രങ്ങൾ ഒപ്പമെത്താൻ ദശവക്രനും ഘോരമായി വന്നിതു പോരുമെന്നേരത്തു വാരണാനിധിയുമിളകി മറിയുന്നു മാരുതി തന്നെയുമെയ്തു മുറിച്ചിതു ശൂരനായൊരു നിശാചരനായകൻ ശ്രീരാമദേവനും കോപം മുഴുത്ത അതിരീശനെ കൊണ്ടെടുത്തൊരു സായകൻ രക്ഷോവരനുടെ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചനു ചതീദ്രുതം ആലസ്യമായതു ബാണമേറ്റ നേരം പൗലസ്ത്യചാപവും വീണിതു ഭൂതലെ നഞ്ചരാധിപനായ ദശാസ്യനു ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ തേരും കൊടിയും കുടയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൻ സാരഥി തന്നെയും കൊന്നു കളഞ്ഞളവാരുടതാപേന നിന്നു ദശാസ്യനും രാമനും രാവണൻ തന്നോരരുൾ ചെയ്താൻ ആമയം പാരം നിനക്കുണ്ടു മാനസേ പോയാലും ഇന്നു ഭയപ്പെടായ് ദേകുമേ നീ നിലങ്കയിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരും പൊട്ടുകൊണ്ടു ആയോധനത്തിനു നാളെ വരേണം നീ കാകുൽസ്തവാക്കുകൾ കേട്ടു ഭയപ്പെട്ടു വേഗത്തിലങ്ങു നടന്നു ദശാനനൻ രാഘവാസ്ത്രം തുടർന്നുകൊണ്ട്
എന്നരാകുലം പൂണ്ടു തിരിഞ്ഞു നോക്കി തുലോം വേപതുഘാത്രനായി മന്ദിരം പ്രാപിച്ചു താപമുണ്ടായതു ചിന്തിച്ചു മേവിനാൻ.